തന്ത്രമല്ലേ നിങ്ങൾ ഒപ്പിക്കുക. അപ്പോൾ നമ്മൾ അച്ഛന്മാരില്ലേ 3 സഭയിൽ അപ്പോൾ ഒരു പ്രാർത്ഥന ആയിക്കൊള്ളുന്നില്ലെങ്കിൽ സ്വാമി സോമനാഥൻ്റെ കണ്ടതിൻ്റെ എതിരിൽ ആക്കിയങ്ങനത്തെ പഞ്ചദുർഗിൻ്റെ ಗುಡಿಗೆ ಪಾಣಿಪೀಠത്തിന് ಬೆಳ್ಳಿಂಡೆ ಸೇವನ ತನ್ನಂತೆ വീരമോഹൻ ശെട്ടി അവർ സമർപ്പിച്ചിട്ടുള്ളത്. അതിന് ഇന്നത്തെ നാളിൽ നമ്മളുടെ പ്രാർത്ഥനാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് ഒപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെയൊക്കെ നീരുകാരന്മാർ അവർ വിചാരിച്ച പണിന് ഇടിച്ചിട്ട് കൊടുത്തിട്ട് മുന്നൊക്കെ അവർ ഇടി ഉത്തരത്തിൽ അഭിവൃദ്ധിയാക്കിയിട്ട് നടത്തിയിട്ട് അതുപോലെ നമ്മുടെ മൂന്നാട്ടിൽ തരുന്ന അച്ഛന്മാരും കാണിക്കാരും നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ല നടത്തിക്കൊണ്ട് പോകുന്ന വർഷം പുണ്യകീർത്തി നീരുകാരന്മാർ കൊടുത്തിട്ട് പഞ്ചദുർഗി അമ്മ കൂടിയിട്ടുള്ളൂ. സ്വാമി സോമനാഥ ദേവനെ മുന്നേ വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ നാളിൽ വെള്ളിൻ്റെ പാണിപീഠത്തിൻ്റെ വെള്ളിൻ്റെ കവചത്തിന് ഒപ്പിക്കുന്നുണ്ടെങ്കിൽ സമ്പൂർണ്ണ പഞ്ചദുർഗി നീറുകാരന്മാരും ആ സ്വാമി സോമനാഥ ദേവനെ തെളിഞ്ഞിട്ട് നാളിൽ ബ്രഹ്മകലശത്തിൽ ഏതോ ഒരു തരത്തിൻ്റെ തൊന്തര ബുദ്ധിമുട്ട് പെടുത്താതെ ആ കാര്യത്തിന് വിജൃംഭണ നടത്തി തരുന്നാഥ പുണ്യകീർത്തി ഇവിടെ നിലയായിട്ടുള്ള സോമനാഥ ദേവനെയാണ് പഞ്ചദുർഗിക്ക് നമ്മളുടെ ദേവം പരിവാര ദേവന്മാർക്ക് അതുപോലെ നമ്മൾ കൊണ്ടുവരുന്ന കുടുംബാരാണ് ഭരണപുരം രാജാമിദ്യയുടെ വെടിക്കുള്ളുള്ള കൊടുക്കുമ്പോൾ വീരന്മാരും മുറുകാരന്മാരും സ്വാമി സോമനാഥ ദേവന്മാർ ഗണപതികളായിട്ട് ഇന്നാക്കും നാളൊക്കെ നന്നായി വേണ്ടിയിട്ട് ഒരു ഉടമ്പടി വരുത്താതെ എല്ലാ കാര്യത്തിലും നടത്തിക്കൊണ്ടു പോകുന്നത് നീലകർമാർ ಅವರು ಭಕ್ತಿಲಿಯ ಪಂಚದುರ್ಗಿಗೆ ಮತ್ತೆ ಕುಡಿ 2 ಗಂಟೆ ಸಮರ್ಪಿತ ಸಮರ್ಪಿക്കുന്നത് അപ്പോൾ സന്തോഷത്തിനാളും ഏറെക്കുറെ മുന്നമതിയെല്ലാം ആളെക്കൊണ്ട് അതിനെല്ലാം കൊണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് ആ സ്വാമി സോമനാഥ ദേവനും എന്നിട്ട് പരിവാര ദേവന്മാരും മുന്നേടെ ആക്കുന്ന പണിയും ഉദ്യോഗത്തിൽ കൊടുത്തിട്ട് അവരുടെ കുടുംബ സംസാരത്തിന് ഉത്തരത്തിൽ അഭിവൃദ്ധിയാക്കിയിട്ട് ഇന്നും ഒപ്പിക്കുന്ന തന്നെ സന്തോഷമാക്കിയിട്ട് മുന്നൊക്കെ അവരുടെ കുടുംബ സംസാരത്തിൻ്റെ രക്ഷനായിട്ട് നടത്തിക്കൊണ്ട് വരണം. പുണ്യകീർത്തി നമ്മുടെ കണ്ണിലും നമ്മളെ മരം കണ്ടിട്ട് നമ്മൾ നമ്പിക്കൊണ്ട് വീരന്മാർ ഇതുപോലെ കാര്യക്കാരന്മാർ സ്വാമി സോമനാഥ ദേവന്മാരാണ് നാളെ നന്നായി പറ്റാത്ത കുരുകളും മുറിവർത്താത്ത കാട്ടുകളും പുണ്യകീർത്തി कपितजम्बूफलसारभक्षितं उमासुतं शोकविनाशकारणं नमामि विघ्नेश्वरपादपङ्कजम् अतीतमानं चिदानन्दरूपं चिदाभासकं सर्वगम्यानगम्यं मुनिध्येयमाकाशरूपं नरेशं परब्रह्मरूपं गणेशं भजे. जगत्कारणं कारणं ज्ञानरूपं सुखादीं सुरादीं गणेशं गणेशं जगद्व्यापिनं विश्ववन्द्यं सुरेशं परब्रह्मरूपं गणेशं भजे. परब्रह्मरूपं गणेशं भजे. परब्रह्मरूपं गणेशं भजे. सुरार्जितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गं. देवमुनिप्रवरार्जितलिङ्गं कामदहं करुणाकरलिङ्गं रावणदर्पविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गं. सर्वसुगन्धसुलेपितलिङ्गं बुद्धिविवर्धनकारणलिङ्गं सिद्धसुरासुरवन्दितलिङ्गं तत्प्रणमामि सदा शिवलिङ्गं. कनकमहामणिभूषितलिङ्गं फणिपरिवेशितशोभितलिङ्गं दक्षसुयज्ञविनाशकारणलिङ्गं
अग्रजहार सुशोभितलिङ्गं सञ्चितपापविनाशकलिङ्गं प्रणमामि सदा शिवलिङ्गम् अष्टदलोपरिवेशितलिङ्गं सर्वसमोद्भवकारणलिङ्गम् अष्टदरिद्रविनाशकलिङ्गं प्रणमामि सदा शिवलिङ्गम् सुरगुरुसुरवरपूजितलिङ्गं सुरवरपुष्पसदाकितलिङ्गं परात्परं परमात्मकलिङ्गं प्रणमामि सदा शिवलिङ्गं तं मम सकलारिष्टनिवारणार्थम् एकावर्तिसे ललितासहस्रनामपठनम् अहं करिष्ये। श्रीगुरुभ्यो नमः। श्रीगणाधिपतये नमः। श्रीमहात्रिपुरसुन्दरे नमः। सिन्दूरारुणविग्रहां त्रिनेत्रां माणिक्यमौलिस्फुरात् तारानायकशेखरां स्मितमुखीं आपीनवक्षोरुहां पाणिभ्यामलिपूर्णरत्नशतकं रत्नोत्पलं बिभ्रतीं सौम्यां रत्नकटस्थरत्नचरणां ध्यायेत् परमाम्बिकाम्। श्रीमाता श्रीमहाराज्ञी श्रीमत्सिंहासनेश्वरी चिदग्निकुण्डसम्भूता देवकार्या समुद्यता उद्यद्वानो सहस्रांगा चतुर्बाहो समन्विता रागस्वरूपा पाषाढ्या क्रोधकाराङ्कुशोज्ज्वला।